ക്ലീനറായിട്ട് പോയിട്ട് ആ വണ്ടി സ്വന്തമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവരും എല്ലാ കുട്ടിപ്രായത്തിലും നമുക്ക് തോന്നുന്ന ഒരു ചെറിയൊരു കളിപ്രായത്തിൽ നമുക്ക് തോന്നണം. പക്ഷെ ആ കളി അത് കളി കാര്യമാക്കി എടുത്ത് അത് സ്വന്തമാക്കുക എന്ന് പറഞ്ഞാൽ അത് കഴിവണം. അതൊരു വലിയ കഴിവ് തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടി സ്വന്തമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ആ വണ്ടിയിൽ ക്ലീനറായി, കണ്ടക്ടറായി, ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവറായി. പക്ഷെ ആ വണ്ടി സ്വന്തമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ അക്കീംക്ക, നമ്മുടെ പള്ളിത്തക്കായൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിത്തക്കായൽ സ്വന്തമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേര് വീട്ടിൻ പേര് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചങ്കൂറ്റല്ല, കഴിവ് തന്നെയാണ്. ഇപ്പം ഈ പെർമിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെർമിറ്റിൻ്റെ മേരിമാത എന്ന് പറഞ്ഞാൽ മേരിമാത അല്ല, അതിന് മുമ്പ് മേരിഗിരി ആയിരുന്നു. മേരിഗിരിയുടെ കയ്യിൽ നിന്ന് മേരിമാത വാങ്ങി, മേരിമാതയുടെ കയ്യിൽ നിന്ന് ഞാനാണ് വാങ്ങിയത്. മേരിമാതെ ആയിരിക്കുന്ന കാലം മുതൽ ഒരു 16-17 വയസ്സിൽ ഞാൻ ഈ ബസ്സിൽ, ഈ ബസ്സിൻ്റെ പെർമിറ്റിൽ ഓടണ മേരിമാതയിൽ ക്ലീനറായിരുന്നു. ശേഷം ഞാൻ തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ ഡ്രൈവറായി. ഡ്രൈവറായപ്പോൾ ഈ മേരിമാതയുടെ ഓണർ മാർക്കോസ് ആട്ടായിരുന്നു, എക്സ് മിലിറ്ററിക്കാരാണ്. പട്ടാളത്തിൽ നിന്ന് വന്ന ആളുടെ സമ്പാദ്യം കൊണ്ട് മേരിഗിരിയുടെ നിന്ന് വാങ്ങിയ വണ്ടിയാണ് മേരിമാത. ആ വണ്ടി ആളെനിക്ക് ഡ്രൈവറായിട്ട്, ഞാൻ ആളുടെ കൂടെ ക്ലീനറായിട്ട് ജോലി ചെയ്തിട്ട് ആളെനിക്ക് ഡ്രൈവറായിട്ട് ജോലി തന്നു. ആ വണ്ടി എനിക്ക് തന്നു ആൾ സ്വന്തമായിട്ട്. സ്വന്തമായിട്ട് തന്നെ വില കൊടുത്താൽ നിനക്ക് എത്ര വിലയാണോ അതെടുത്തോ ആ വിലയ്ക്ക് എനിക്ക് തന്നു. ഫേസ്ബുക്കിൽ ഒരു മെസ്സേജ് കണ്ടു, അപ്പൊ ഞാൻ അതിനൊരു അഭിപ്രായം അയച്ചിട്ടുണ്ടായി, കമന്റ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നു അവിടെ തുടക്കം പോലെ നമ്മൾ ഓടിക്കാൻ തുടങ്ങി. ഇവൻ രാജാവിന്റെ മകനായി ജനിച്ചിട്ടുണ്ടെങ്കിൽ അവന് രാജാവിന്റെ മകനായിട്ട് ഞങ്ങള് കൊണ്ടെടുക്കുന്നുണ്ട്. അതേപോലെ ഞങ്ങള് കൊണ്ടെടുക്കണവനെ ഈ തൃശ്ശൂർ പാലക്കാട് വഴിയിൽ ഞങ്ങള് ഇതേപോലെ. അവസ്ഥ എന്താണെന്ന് വൈകുന്നേരം അല്ല, എൻ്റെ ഇടയിൽ ഒന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഈ ഒരു ദുരിതയാതനയ്ക്ക് ഒരു അവസാനം ആണ് ഇന്നലെ 7:52 ഒരു പാലക്കാട് നിന്ന് തൃശ്ശൂർക്കുള്ള സഞ്ചാരയോഗ്യമായ ഇത് തുരങ്കം തുറന്നു തന്നത്. വലിയൊരു അനുഗ്രഹം ആയിട്ടാണ് പറഞ്ഞത്. ഞാൻ ഈ ഭയങ്കര സന്തോഷമുണ്ട്. അതിപ്പോൾ എൻ്റെ മുതലാളിനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിലും ഞങ്ങളുടെ മുതലാളിനെ സംബന്ധിച്ചാണ് ഒരുപാട്. ഇപ്പം ഈ 300 രൂപ കിട്ടണേല് ചിലപ്പോൾ നാളേക്ക് 400 രൂപ കൂടുതൽ കിട്ടാൻ സാധ്യത. അത് വളരെ സന്തോഷമാണ്. അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളെ പോലെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബസ് തൊഴിലാളികൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് ഇത്ര സംസാരിക്കാനേ അറിയുള്ളൂ കേട്ടോ. കാരണം ഞങ്ങൾ പാവപ്പെട്ടവരാണ്. അതില് ഒരു 100 രൂപ കൂടുതൽ കിട്ടുന്നില്ല, വളരെയധികം ടെൻഷൻ ഒഴിവാകുന്നുണ്ട്. അവസ്ഥയില് 100 രൂപേനെ നമ്മള് 100 അല്ല 1000 വെച്ചിട്ടാണ് കാണുന്നത്. അത് കാരണം കൊണ്ട് ആ 100 രൂപയ്ക്ക് ഭയങ്കരമായിട്ട് വില വയ്ക്കുന്നത്. അതാണ് ആ 100 രൂപ എടുത്ത് പറയുന്നത്. കേരളത്തിലെ തന്നെ ആദ്യത്തെ തുരങ്കമാണ് അത്. അപ്പോൾ ആ കുതിരാനിലെ ടണലിലൂടെ ആദ്യം സഞ്ചരിച്ച പ്രൈവറ്റ് ബസ്സിൻ്റെ അടുത്താണ് ഞാനിന്ന് നിൽക്കുന്നത്. നമ്മളെ സംബന്ധിച്ച്, ബസ് പ്രേമികളെ സംബന്ധിച്ച്, ബസ് കടന്നു പോകുന്നതിലാണ് ഈ അരിക്കൊരു ആനന്ദം നമ്മൾ. അതുകൊണ്ട് തന്നെ ഇന്നലെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് വീഡിയോ ഞാൻ ഇന്നലെ കണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇപ്പം ഈ ബസ്സിൻ്റെ അടുത്ത് വരാൻ തന്നെ കാരണം. എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ തൃശ്ശൂരിൽ നിന്ന് കുതിരാനിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുതിരാനിൽ ഈ വണ്ടി ഞാൻ മുമ്പ് ഇവിടെ കണ്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ഇപ്പോൾ ശനി ഞായറൊക്കെ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് പ്രൈവറ്റ് ബസ്സിന് മാത്രം ഓടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇതിൽ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും ഈ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തേക്കുന്നത് കണ്ടിട്ടുണ്ട്. ആ ഒരു പരിചയമ്പത്തേണ് ഞാനിപ്പോൾ ഇവിടെ ബസ്സിൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ പലപ്പോഴും ഈ വണ്ടി ഞാൻ പ്രത്യേകിച്ച് ബസ്സുകൾ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. ബസ് പ്രേമി എന്ന് പറയുമ്പോൾ അതാണല്ലോ, അയാളെ എവിടെ വണ്ടി കണ്ടാലും ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ ഇവിടെ എനിക്ക് ആളുടെ വീടും കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ ആളുടെ വീട് കാണിച്ചു തന്നു. ഒരാൾ വീട്ടിലില്ല, ആളെന്തോ ആവശ്യത്തിന് പുറത്ത് പോയേക്കാണ്. അപ്പം ഞാൻ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആൾ വരുവാണെങ്കിൽ നമുക്ക് വീഡിയോ ആളെ വെച്ച് തന്നെ ചെയ്യാം,
ഇല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് വണ്ടി കാര്യങ്ങളും കാണിച്ച് നമുക്ക് വീഡിയോ അതിൻ്റെ അപ്പ് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വീഡിയോയുടെ മുമ്പിൽ ആദ്യമായിട്ടാണ്, അതിൻ്റെ ഒരു എന്താ ഒരു പേടിയോ എന്തൊക്കെ ഒരു തോതൽ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നീ തീർച്ചയായിട്ടും അത് ക്ഷമിക്കുക. ഞാൻ ഇനിയും കൂടുതൽ വീഡിയോകൾ ഇതുപോലെ ലൈവിൽ ചെയ്യാൻ പ്ലാനുണ്ട്. അപ്പം നടക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിപ്പം ഇടയ്ക്ക് വീഡിയോ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് എൻ്റെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ചാനലിലെ വീഡിയോകളൊക്കെ ഷെയർ ചെയ്യുക നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റുകളൊക്കെ തീർച്ചയായിട്ടും, അതായത് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾക്ക് വീഡിയോയിൽ എന്താ കുറവുകളുള്ള എന്തൊക്കെയാണ്, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ലൈവിലൊരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് എന്താ പറയുക, അതിൻ്റെ ഒരുപാട് കുറവുകളുണ്ടാവും. ഞാനങ്ങനെ ഇങ്ങനെ ലൈവിൽ ചെയ്യാൻ തന്നെ ഒരു പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, വണ്ടിയോടുള്ള ഇഷ്ടം കൊണ്ട് ജസ്റ്റ് ഒരു ചാനൽ തുടങ്ങി, കുറേ വീഡിയോസൊക്കെ അതിൽ ഇടുന്നുണ്ടായിരുന്നു, അതിൻ്റെ അപ്പുറം ഒന്നുമില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന വീഡിയോ ആണെന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ചെറിയ ചെറിയ തപ്പൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ നിങ്ങളെ കാര്യമാക്കണം, കൂടുതൽ സപ്പോർട്ട് ചെയ്തോളുക. പ്രേമികൾക്കുള്ള വീഡിയോകളായിരിക്കും ഇതിൽ കൂടുതലായിട്ട് ഞാൻ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ബസ്സുകളുടെ വീഡിയോ ആയിരിക്കും കൂടുതൽ. കാരണം ഞാൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു വാഹനം എന്ന് പറയുന്നത് മറ്റേ ബൈക്കോ കാറിലോ ഒന്നും എനിക്ക് വലിയ താല്പര്യമില്ല, നമുക്ക് ഫുള്ള് ബസ്സാണ്. ബസ് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതും ബസ്സിൽ തന്നെ കേട്ടോ. ഞാൻ പലയിടത്തും ബസ്സിൽ യാത്ര ചെയ്തിട്ടുണ്ട്, വീഡിയോ എടുക്കാനുള്ള ഇതൊന്നും ഉണ്ടായില്ല. എന്നാലും ഞാൻ ഇനിയിപ്പം ഇടയ്ക്ക് യാത്ര ചെയ്യുമ്പോഴൊക്കെ വീഡിയോ ചെയ്താലോ എന്നിങ്ങനെ ആലോചനയൊക്കെ ഉണ്ട്. അപ്പോൾ ബസ്സിലുള്ള യാത്രകൾ നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്തോളുക. നമ്മുടെ കേരളത്തിൽ മുഴുവൻ നമ്മൾ യാത്ര ചെയ്യും ബസ്സിൽ. അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ തന്നെ വണ്ടിയുടെ എത്തിയിട്ടുണ്ട്, എത്താം. അപ്പോൾ അവരിലോട്ട് അവരുടെ ഒരു അനുഭവത്തിലോട്ട് പോകാം. കാരണം പക്ഷെ ഒരു 10-11 വർഷത്തോളമായി ഇവിടെ ഈ തുരങ്കത്തിൻ്റെ പണിയും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ആ സമയത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ചതെന്ന് പറയുന്നത് പ്രൈവറ്റ് ബസ് തന്നെയാണ്. കാരണം നമുക്ക് ഒരു ദിവസം നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു 5-6 മണിക്കൂർ ബ്ലോക്കിൽ പെടുകയും അതുപോലെ തന്നെ ബസ്സുകൾക്ക് പല ചാലുകളും, ഇതുവർക്ക് പാലക്കാട് തൃശ്ശൂരിലോടുന്ന ബസ്സുകൾക്ക് പല ചാലുകളും ഓടാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബസ്സിൻ്റെ ഉടമ ഹക്കിമൊക്കെ എന്താ പറയുക, നമ്മുടെ ഒരു ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്തിയ ഒരു വണ്ടി തന്നെയാണ്. ഇപ്പം ഇനി തൃശ്ശൂർ പാലക്കാട്, അത് ദക്ഷിണ ഇന്ത്യ റോഡുകളിൽ തന്നെ ഇരട്ട തുരങ്കപാതകളിൽ ആദ്യത്തെ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു വൺ സൈഡ് തുറന്നിട്ടുള്ളെങ്കിലും എന്നാ ആദ്യത്തെ ഒരു ബസ്, അതായത് ബസ്സെന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ബസ് ആണെങ്കിലും KSRTC ആണെങ്കിലും എല്ലാത്തിലും വെച്ച് നോക്കുമ്പോൾ ആദ്യം നമ്മുടെ തുരങ്കപാതയിലൂടെ സഞ്ചരിച്ച ഒരു ബസ് തന്നെയാണ്. അപ്പം നമുക്ക് ഇക്കാട് ചോദിക്കാം, നമുക്ക് മുൻകാലങ്ങളിൽ ഏകദേശം ഒരു 10-11 വർഷമായിട്ട് ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എത്രത്തോളം ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചത് പ്രൈവറ്റ് ബസ്സുകാർ തന്നെയാണ്. അവർക്കൊരു ആ സമയത്ത് പണി നടന്നുകൊണ്ട സമയത്ത് പൂർണ്ണമായിട്ട് ഒരു വണ്ടിക്കും തന്നെ ചാലുകൾ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം പിന്നെ കൃത്യമായ ഒരു വരുമാനം പോലും ഇതിൽ നിന്ന് എന്താ പറയുക, ഡീസൽ ചിലവാണേലും റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞു കിടന്നുകൊണ്ട് ടയറ് അതുപോലെ മറ്റു പണികൾ എല്ലാം നമുക്ക് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ ഈ ഒരു തുരങ്കം തുറന്നതിൽ എത്രത്തോളം നമ്മുടെ ബസ് മേഖലയും അതുപോലെ തന്നെ മറ്റു യാത്രക്കാർ, ലോറികളാണേലും മറ്റു ചെറുവണ്ടികളാണേലും എല്ലാം ഇതിലെ കൊണ്ടു മുഴിക്കാതോടെ ചാടി ഇറങ്ങിയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ എത്രത്തോളം ഇത് ഭാരപ്രദമായെന്നുള്ളതാണ്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത്, ഒരു 18 വർഷമായിട്ട് ഞാൻ തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ സജീവമായിട്ടുണ്ട്. 18 വർഷത്തിലൊരു 12 വർഷമായി ബസ് വാങ്ങിയിട്ട് ബസ് സർവീസ് തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ നടത്താൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പ് വരെ 18 വർഷത്തിൽ 6 വർഷം ഞാൻ ഇവിടെ തൊഴിലാളിയായിരുന്നു, ഡ്രൈവറായിട്ട് തൊഴിലാളിയായിരുന്നു. ഇപ്പോൾ ഒരു 10 വർഷമായിട്ട് നമുക്ക് ഇതിലെ കുതിരാൻ തുരങ്കം തുറക്കുന്നതിന് മുമ്പ് പഴയുള്ള NH 47 സർവീസ് എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ വണ്ടി രാവിലെ സ്റ്റാർട്ട് ചെയ്താൽ മുഴുവനാക്കാൻ പറ്റുമോ എന്നുള്ളതൊന്നും നമുക്ക് ഉറപ്പൊന്നുമില്ല. ഞാൻ ഡ്രൈവ് ചെയ്യാറുണ്ട്, ഞാൻ ഡ്രൈവറാണ്, കണ്ടക്ടറാണ്, എല്ലാം ചെയ്യാറുണ്ട്, എല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് ഇനി ഇതിൻ്റെ അനുഭവസ്ഥ അറിയാം. എൻ്റെ തൊഴിലാളികളും ഡ്രൈവറും കണ്ടക്ടറുമാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ എനിക്കറിയാം അതിനെപ്പറ്റി. അപ്പോൾ ഈ 10 വർഷം ഞങ്ങൾ രാവിലെ 5 മണിക്ക് നാലരയ്ക്ക് എനിക്ക് തൊഴിലാളി ആയാലും ഞാനായാലും ജോലിക്ക് പോയാൽ, ഞാനുള്ള ദിവസം ഞാൻ തൊഴിലാളി ഉള്ള ദിവസം തൊഴിലാളി പോയാൽ
ഇതിൻ്റെ അവസ്ഥ എന്താന്ന് വൈകുന്നേരം അല്ല എൻ്റെ ഇടയിൽ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഈ ഒരു ദുരിതയാതനയ്ക്ക് ഒരു അവസാനം ആണ് ഇന്നലെ 7:52 ഒരു പാലക്കാട് നിന്ന് തൃശ്ശൂർക്കുള്ള സഞ്ചാരയോഗ്യമായ ഇത് തുരങ്കം തുറന്നു തന്നത്. വലിയൊരു അനുഗ്രഹമായിട്ടാണ് പറഞ്ഞത്. ഞാൻ ഈ ഈ ടണൽ എന്ന് പറയുന്ന ഇത് കേരളത്തിൽ ഈ ടണലിൻ്റെ തൊട്ടടുത്ത് പറഞ്ഞൊരു 50 മീറ്റർ പോലും അകലെ ഇല്ലാണ്ട് ജീവിക്കുന്ന വ്യക്തിയാണ്. ഇവിടുത്തെ അനുഭവങ്ങൾ ബസ് ഓടിച്ചതുകൊണ്ട് മാത്രമല്ല, ഇവിടുത്തെ അപകടങ്ങളിലും പല കാര്യങ്ങളിലും പോലീസിനെ സഹായിക്കാനും എല്ലാ കാര്യത്തിനും ഞങ്ങൾ രാത്രിയായാലും പകലായാലും ഏത് നേരത്തായാലും വിളിച്ച ഓടിയെത്തുന്നതും ചെയ്യണതും എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ടിരുന്നാണ്. ഈ ഒരു ഇത് വന്നതിൽ പിന്നെ ഞങ്ങൾക്ക് കുറേ സമാധാനം ഉണ്ടാവുന്നു, ബസ് സർവീസ് സുഗമമായി നടത്താൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ളത് ഇപ്പോൾ ഒരു 10-18 വർഷമായിട്ട് എനിക്ക് അനുഭവമുണ്ട്. അത് കൂടാതെ ഇപ്പോൾ എൻ്റെ സർവീസിൽ ഡ്രൈവർമാരായിട്ട് ഞാനില്ലാത്ത സമയത്ത് ഓടിക്കണതും കണ്ടക്ടറായിട്ട് പോകണതും ഒക്കെ ആൾക്കാർ ഇവർ രണ്ടുപേരാണ്. അവർക്ക് കൂടുതൽ കൂടുതൽ അതിനെ കിട്ടിയ അനുഭവം നിങ്ങൾ പറയാനുണ്ടാവുമായിരിക്കും. അവരോട് ചോദിച്ചാലും ബാക്കി കാര്യങ്ങൾ അറിയാൻ പറ്റും. എൻ്റെ പേര് രജീഷ്. അപ്പം ഞാൻ ഇവിടുത്തെ പേര് തന്നെ വാണിയമ്പാറ ഇളനാടാണ് സ്ഥലം. ഓക്കെ. അപ്പോൾ നമ്മുടെ ജൂൺ മാസം പിറന്നു കഴിഞ്ഞാൽ, ജൂൺ മാസം മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ റൂട്ട് തുറങ്ങില്ലാത്ത അവസ്ഥയാണ് ഞാൻ പറയണത്. തുറങ്ങമില്ലാത്ത അവസ്ഥയിൽ മഴക്കാലം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ റോട്ടിൽ ഏറ്റവും കൂടുതൽ ഹൈറ്റ് ലോഡായിട്ടുള്ള വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. നമ്മുടെ റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശോചനീയമായിട്ടുള്ള അവസ്ഥയിലായിരിക്കും വന്നുകൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ വെറും കട്ടറും കാര്യങ്ങളായിരിക്കും. പിന്നെ ബസ്സുകാരുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് അറിയാത്തൊരവസ്ഥയാണ്. നാട്ടുകാർക്ക് ഒരു പ്രത്യേകതയുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബസ്സുകാർക്ക് ഇത്തിരി അഹങ്കാരമാണ്, പക്ഷെ അതല്ല അവസ്ഥ. കാരണം കാലത്തെണീറ്റിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഭക്ഷണം പോലും കഴിക്കാണ്ട് ജനങ്ങൾക്ക് വേണ്ടി സേവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജനങ്ങൾക്ക് സേവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി നമ്മുടെ ഒരു അനുഗ്രഹം, വൈകുന്നേരം നമുക്കൊരു ശമ്പളം, അതും കൂടെ ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ കാലത്ത് വീട്ടിൽ നിന്ന് എണീറ്റ് വരുന്നത്. അതും എത്ര മണിക്ക്? 4:30 എണീറ്റ് വരേണ്ടി വരും. ആ സമയത്ത് പോലും വന്നിട്ട് നമ്മൾ അത്രയും ത്യാഗം സഹിച്ചിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് പേരുടെ തെറികളും സംഭാഷണങ്ങളും നമ്മൾ കേൾക്കേണ്ടി വരും. എന്നാലും കൂടെ തന്നെ ഓൾറെഡി പ്രൈവറ്റ് ബസ്സുകാരനെ കുറിച്ച് കുറ്റം പറയാനാണ് നാട്ടുകാർക്ക് നേരമുള്ളു. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ, ഇപ്പൊ അതിനെ കുറിച്ച് ഞാൻ സംസാരിക്കാൻ തയ്യാറാവണില്ല, എങ്കിൽ കൂടെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഈ തുരങ്കത്തിനെ കുറിച്ച് ഞാൻ സംസാരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുരങ്കം 10-12 വർഷത്തോളമായിട്ട് ഇത് ഇന്ന് തുറക്കും നാളെ തുറക്കും എന്ന് പറഞ്ഞിട്ട് കുറേ കാലങ്ങളായിട്ട് നമ്മൾ കാത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഞാൻ പോലും വിചാരിച്ചിട്ടില്ല എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും, ഞാൻ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിക്കലും ആ തുറക്കത്തിൽ കൂടെ എനിക്ക് വണ്ടി ഓടിക്കാനോ അല്ലെങ്കിൽ ആ വർക്ക് ചെയ്യാനോ പറ്റുന്നു എന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ള കാര്യമല്ല. പക്ഷേ ദൈവഭാഗ്യം, ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയും ഇപ്പോഴത്തെ കൊറോണയുടെ അവസ്ഥയും വെച്ചിട്ട് നോക്കുമ്പോൾ, ഡീസലിൻ്റെ വിലയും എല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ, നമുക്ക് ഇപ്പം ഇത്രയും ദൂരം പോണതിൻ്റെ, ഇത്രയും കയറ്റം കയറണതിൻ്റെ അവസ്ഥ വെച്ചിട്ട് നമുക്ക് ഡീസലിൽ ഒരുപാട് വ്യത്യാസം വരുന്നുണ്ട്. അതിന് മാത്രമുള്ള ആൾക്കാർ നമ്മുടെ ബസ്സിൽ കയറുന്നില്ല. അത്രയും കൊറോണ കാരണം കൊണ്ട് തന്നെ. എന്നാലും പോലും നമുക്ക് സാധാരണ 800-900 രൂപ വെച്ചിട്ട് ശമ്പളം കിട്ടുന്ന അവസ്ഥയിൽ ഇപ്പോൾ വെറും 300-400 രൂപ വെച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിൽ പോണത് വൈകുന്നേരം ശമ്പളം മേടിച്ചിട്ട്. എന്നാൽ പോലും അതെങ്കിലും കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള വിചാരം വെച്ചിട്ട്. പക്ഷെ അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്, വളരെ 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 അധികം സന്തോഷമുണ്ട് ഈ തുറക്കം തുറന്നതിൽ. അത് ഞങ്ങൾ ഇപ്പോൾ ഈ ഗവൺമെൻറ്റിനോട് ഭയങ്കരമായിട്ട് സന്തോഷം അറിയിക്കുന്നു. ഓക്കെ. Thank you.
കൂടി എനിക്ക് തോന്നുന്നു ഞാനിപ്പോഴും അത് കൊണ്ടു നടക്കുന്നു. ശരിക്കും പറഞ്ഞാൽ നേരത്തെയൊക്കെ ആണെങ്കിൽ നമുക്കൊരു മോട്ടിവേഷൻ എന്നൊക്കെ പറയാം. ഇപ്പൊ ഈ ഒരു മേഖലയോട് ഞാൻ പറഞ്ഞുതരാം, ആളെനിക്ക് തന്ന സമയം ഞാൻ കാലപരിധി പറഞ്ഞു, 10 വർഷം മുമ്പ് തന്നേന്ന് പറഞ്ഞു. 10 വർഷം മുമ്പ് കുതിരാന്റെ അവസ്ഥയെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പൊ ആള് പറഞ്ഞു നിനക്കൊക്കെ ഇനി ഇത് കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ. അതായത് ഇതൊരു ക്യാൻസർ പോലെ പിടിവിട്ടേക്കാണ്. ഇതിങ്ങനെ എന്താ പറയാ, ചികിത്സ ഇല്ലാണ്ട് ഇതിന് ഒരു പ്രതിവിധി ഇല്ലാണ്ട് ഇതിങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ചെല്ലുന്തോറും ഇത് ക്യാൻസർ പോലെ ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്.